എല്ലാവർക്കും നമസ്കാരം. ടോസ് അക്കാദമിയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം. ഈ വരുന്ന ജൂലൈ മാസം അവസാനത്തോടു കൂടി അടുത്ത ഒരു സെറ്റ് എക്സാം നടക്കുവാൻ പോവുകയാണല്ലോ. എല്ലാവരും അതിനുവേണ്ടി പ്രിപ്പറേഷനൊക്കെ ആരംഭിച്ചോ? അപ്പോൾ നമുക്കിനി ഏകദേശം 4 മാസത്തോളം നമുക്ക് സമയമുണ്ട്. അതുകൊണ്ട് തന്നെ വ്യക്തമായ ഒരു പ്ലാനോടുകൂടി നമ്മൾ പഠനം നടത്തിയാൽ ഉയർന്ന മാർക്കോടുകൂടി തന്നെ നമുക്ക് സെറ്റ് എക്സാം ക്വാളിഫൈ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ സെറ്റ് എക്സാമിനെ പറ്റി ഒരു ഐഡിയ ഉണ്ടല്ലോ അല്ലേ? നമുക്കറിയാം, നമുക്ക് പേപ്പർ 1 ദാറ്റ് ഈസ് ജനറൽ പാർട്ടുമുണ്ട്, ദെൻ പേപ്പർ 2 നമുക്ക് സബ്ജക്റ്റ് പാർട്ട് നമുക്ക് ഉണ്ട്. ആൻഡ് ദേർ ആർ ടോട്ടൽ 240 ക്വസ്റ്റ്യൻസ്. അതായത് 120 ക്വസ്റ്റ്യൻസ് ഫ്രം പേപ്പർ 1 ആൻഡ് 120 ക്വസ്റ്റ്യൻസ് ഫ്രം പേപ്പർ 2 ദാറ്റ് ഈസ് ദ സബ്ജക്റ്റ് പേപ്പർ. ആണ് നമുക്ക് എത്രയാണ്? നമുക്ക് 116 മാർക്കാണ് നമുക്ക് സെറ്റ് ക്വാളിഫൈ ചെയ്യാൻ വേണ്ട മാർക്ക് എന്ന് പറയുന്നത്. അതായത് നമുക്ക് പകുതി മാർക്ക് പോലെ നമുക്ക് വേണ്ടി വരുന്നില്ല. എന്നിരുന്നാലും പേപ്പർ 1 പേപ്പർ 2 സെപ്പറേറ്റ് കട്ട് ഓഫ് മാർക്ക് നമുക്കുണ്ട്. അതായത് 48 മാർക്ക് നമുക്ക് മിനിമം പേപ്പർ 1 പേപ്പർ 2 നമുക്ക് ആവശ്യമുണ്ട്. പക്ഷേ ഈ 48 മാർക്ക് മാത്രം കിട്ടിയാൽ എത്രയാണ്? ടോട്ടൽ 96 ആകുള്ളൂ അല്ലേ? പക്ഷേ നമുക്ക് ടോട്ടൽ എത്ര വേണം? നമുക്ക് 116 മാർക്ക് വേണം നമുക്ക് എക്സാം ക്വാളിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ടോട്ടൽ മാർക്ക് നമ്മൾ അച്ചീവ് ചെയ്യുന്നതോടൊപ്പം തന്നെ പേപ്പർ 1 പേപ്പർ 2 സെപ്പറേറ്റ് ക്വാളിഫൈ ആകാൻ നോക്കുകയും കൂടെ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട് അല്ലേ? അവിടെയാണ് ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പേപ്പർ 1 പേപ്പർ 2 നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇന്ന് ചോസ് അക്കാദമി നിങ്ങൾക്കായിട്ട് ഫിസിക്സ് സബ്ജക്ട് പേപ്പറുമായിട്ട് ബന്ധപ്പെട്ട ഒരു 4 മന്ത് സ്റ്റഡി പ്ലാനാണ് ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നമുക്കറിയാം, ഫിസിക്സിൽ നമുക്ക് 9 സബ്ജക്ട്സ് ഉണ്ടല്ലേ. ദേർ ആർ 9 സബ്ജക്ട്സ് ആൻഡ് 120 ക്വസ്റ്റ്യൻസ് അല്ലേ. സോ വി എക്സ്പെക്ട് ഓൾമോസ്റ്റ് 13 ക്വസ്റ്റ്യൻസ് ഫ്രം ഈച്ച് ദീസ് സബ്ജക്ട്, ദാറ്റ് ഈസ് ദ മാത്തമെറ്റിക്കൽ മെത്തേഡ്സ് ഇൻ ഫിസിക്സ്, ക്ലാസിക്കൽ മെക്കാനിക്സ്, ക്വാണ്ടം മെക്കാനിക്സ് തുടങ്ങിയ 9 സബ്ജക്റ്റ് നമുക്കുണ്ട്. വി എക്സ്പെക്ട് ഓൾമോസ്റ്റ് 13 ക്വസ്റ്റ്യൻസ് ഫ്രം ഈച്ച് ദീസ് സബ്ജക്ട്. അപ്പോൾ ഈ എക്സാം എഴുതാൻ പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം സിലബസിനെ പറ്റിയും പിന്നെ നമ്മുടെ പ്രിവ്യൂസ് ഇയർ ക്വസ്റ്റ്യൻസിനെ പറ്റിയുമൊക്കെ ഒരു ഐഡിയ ഉണ്ടായിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ. എന്തൊക്കെയാണ് നമ്മുടെ സബ്ജക്റ്റുകളിൽ ഉള്ള ടോപ്പിക്സുകൾ, എങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസാണ് പ്രിവ്യൂസ് ഇയർ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതെന്നൊക്കെയുള്ള ഒരു ഐഡിയ, ഒരു മാക്സിമം ഒരു 4-5 തവണത്തെയെങ്കിലും ക്വസ്റ്റ്യൻസ് പറഞ്ഞ് നമുക്കൊരു നല്ല പരിചയം ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ പ്രിവ്യൂസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെയൊക്കെ ഉള്ള ഒരു അടിസ്ഥാനത്തിൽ നമ്മൾ എക്സാം എഴുതാനായിട്ട് പോകുമ്പോൾ നമ്മൾ ഓരോ സബ്ജക്റ്റിൽ നിന്ന് നമ്മൾ ഉറപ്പായിട്ടും പഠിച്ച് ഇരിക്കേണ്ട, അല്ലെങ്കിൽ നമ്മൾ ഇനിയുള്ള കാലഘട്ടത്തിൽ നമ്മൾ പഠിക്കേണ്ട ടോപ്പിക്സിനെ പറ്റിയൊക്കെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇന്നിവിടെ ഈ വീഡിയോ നമുക്ക് വേണ്ടി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് എന്ന് പറയുന്നത് എത്രയാണ്? മാത്തമാറ്റിക്കൽ മെത്തേഡ്സ് ഇൻ ഫിസിക്സ്. ഈ മാത്തമാറ്റിക്കൽ മെത്തേഡ്സ് ഇൻ ഫിസിക്സിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്, അല്ലെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും പഠിച്ചിരിക്കേണ്ട ഏരിയസാണ് നമ്മുടെ സിമ്പിൾ വെക്ടർ ആൾജിബ്ര, ദെൻ മെട്രീസസ് ദെൻ ഫൊറിയർ ആൻഡ് ലാപ്ലേസ് ട്രാൻസ്ഫോം ദെൻ കോംപ്ലക്സ് അനാലിസിസ് ആൻഡ് സ്പെഷ്യൽ ഫങ്ഷൻസ്. ഇതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ് നമ്മുടെ കോംപ്ലക്സ് അനാലിസിസ് എന്ന് പറയുന്നത്. വി ക്യാൻ എക്സ്പെക്ട് മിനിമം 1 or 2, വി ക്യാൻ എക്സ്പെക്ട് മിനിമം 2 ക്വസ്റ്റ്യൻസ് ഫ്രം ദിസ് പർട്ടിക്കുലർ ടോപ്പിക്. അതേപോലെ തന്നെ വെക്ടർ ആൾജിബ്ര, മെട്രിസസ്, ഇതിൽ നിന്നെല്ലാം സ്ഥിരമായിട്ട് എല്ലാ തവണയും ക്വസ്റ്റ്യൻസ് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ ടോപ്പിക്സൊക്കെ കൃത്യമായിട്ട് പഠിക്കേണ്ട ഒരു ആവശ്യകതയുണ്ട്. ഓക്കെ,
ഇനി അടുത്തേക്ക് വരുമ്പോൾ എന്താണ്? നമ്മുടെ ക്ലാസിക്കൽ മെക്കാനിക്സ്. ക്ലാസിക്കൽ മെക്കാനിക്സിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ടോപ്പിക്സാണ് സ്റ്റെബിലിറ്റി അനാലിസിസ്, ഓഫ് കോഴ്സ് സെൻട്രൽ ഫോഴ്സ് പ്രോബ്ലം, ദെൻ റിജിഡ് ബോഡി ഡൈനാമിക്സ്, ദെൻ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ടോപ്പിക്സ് ഇൻ ക്ലാസിക്കൽ മെക്കാനിക്സ് ദാറ്റ് ഈസ് ലഗ്രാഞ്ചൻ ആൻഡ് ഹാമിൽട്ടോണിയൻ. അതായത് ഹൗ ക്യാൻ ബി കാൽക്കുലേറ്റ് ലഗ്രാഞ്ചൻ ഫ്രം എ പർട്ടിക്കുലർ ഹാമിൽട്ടോണിയൻ, ഓർ ഹൗ ക്യാൻ ബി കാൽക്കുലേറ്റ് ഹാമിൽട്ടോണിയൻ ഫ്രം എ പർട്ടിക്കുലർ ലഗ്രാഞ്ച്. ദാറ്റ് ഈസ് ദ ലെജൻഡറി ട്രാൻസ്ഫോർമേഷൻ. നമുക്ക് ഏത് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലും ഇതിൽ നിന്നും ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ കണ്ട് നമുക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഓക്കെ, ദെൻ കാനോണിക്കൽ ട്രാൻസ്ഫോർമേഷൻ ആൻഡ് ഹാമിൽട്ടൺ ജാക്കോബി തിയറി, ദെൻ സ്പെഷ്യൽ തിയറി ഓഫ് റിലേറ്റീവ് ദാറ്റ് ഈസ് STR. ഇതൊക്കെയാണ് ക്ലാസിക്കൽ മെക്കാനിസങ്ങൾ നമ്മൾ ഉറപ്പായിട്ട് പഠിച്ചിരിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ടോപ്പിക്സ് എന്ന് പറയുന്നു. ദെൻ കമ്മിങ് ടു ക്വാണ്ടം മെക്കാനിക്സ്. ക്വാണ്ടം മെക്കാനിക്സിലെ എന്താണ് മോസ്റ്റ് ബേസിക് ടോപ്പിക്സാണ് ക്വാണ്ടം മെക്കാനിക്സ് ഉള്ളത്. ബേസിക് ടോപ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട ചില ബേസിക് ക്വസ്റ്റ്യൻസ് മാത്രമേ നമുക്ക് ക്വാണ്ടം മെക്കാനിക്സ് ചോദിച്ച് കണ്ടിട്ടുള്ളൂ. അതിൽ ബേസിക് പ്രോബ്ലംസ് ആണ് എന്ത്? ക്വാണ്ടം മെക്കാനിക്സ് നമ്മൾ ആദ്യം പഠിക്കുന്ന പ്രോബ്ലമാണ് പാർട്ടിക്കിളിൻ്റെ ബോക്സ് അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ വെൽ എന്ന് പറയുന്നത്. ദെൻ ഹാർമോണിക് ഓസിലേറ്റർ, ദെൻ വേറെ പ്രോബ്ലമാണ് ഹൈഡ്രജൻ ആറ്റം. അപ്പോൾ ഈ മൂന്ന് പ്രോബ്ലങ്ങളിലും അവയുടെ എനർജി ഐഗൻ വാല്യൂസിൻ്റെ ഇക്വേഷൻസ്, അതിൻ്റെ സ്റ്റേറ്റ് റെപ്രസെൻ്റ് ചെയ്യുന്ന വേവ് ഫംഗ്ഷൻസിൻ്റെ എക്സ്പ്രഷൻസ്, ഇതൊക്കെ പഠിച്ചിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിൽ നിന്നും എന്തെങ്കിലും വേരിയേഷനൊക്കെ വരുത്തി കഴിഞ്ഞാൽ ആ വേരിയേഷൻ എങ്ങനെ അതിൻ്റെ എനർജി ഐഗൻ വാല്യൂസിനെയും അല്ലെങ്കിൽ സ്റ്റേറ്റ് വേവ് ഫംഗ്ഷനൊക്കെ അഫക്റ്റ് ചെയ്യുന്നുള്ളത് നമുക്ക് അറിഞ്ഞിരിക്കണം. അപ്പോൾ അതൊക്കെ എല്ലാം സെയിം പാറ്റേൺ നമുക്ക് റിലേറ്റ് ചെയ്യാൻ അടിക്കാൻ വേണ്ടി പറ്റുന്ന ടൈപ്പ് ഓഫ് പ്രോബ്ലംസാണ് ഇത്. എല്ലാം ബൗണ്ട് സ്റ്റേറ്റ് പ്രോബ്ലംസും കൂടിയാണ്. ദെൻ കമ്മ്യൂട്ടേറ്റേഴ്സ് റിലേഷൻസ് ആൻഡ് ആംഗുലാർ മൊമെൻറ്റം, ദെൻ ദ മോസ്റ്റ് ഫണ്ടമെൻ്റൽ ബിൽഡിംഗ് ബ്ലോക്ക് ഓഫ് ക്വാണ്ടം മെക്കാനിക്സ് ദാറ്റ് ഈസ് ഹെയ്സൻബർഗ് അൺസർട്ടൻ പ്രിൻസിപ്പൽ ആൻഡ് ഇറ്റ്സ് റിലേറ്റഡ് പ്രോബ്ലംസ്. അല്ലെങ്കിൽ നമുക്കറിയാം പൊസിഷൻ മൊമെൻറ്റം ഉണ്ട്, എനർജി ടൈം അൺസർട്ടൻ റിലേഷൻസ് ഉണ്ട്. ആ രണ്ട് റിലേഷൻസും അതുമായി ബന്ധപ്പെട്ട പ്രോബ്ലംസും വളരെ ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ് ഇൻ ക്വാണ്ടം മെക്കാനിക്സ് എന്ന് പറയുന്നത്. ഓക്കെ, ദെൻ സ്റ്റാറ്റിസ്റ്റിക്കൽ മെക്കാനിക്സ്. സ്റ്റാറ്റിസ്റ്റിക്കൽ മെക്കാനിക്സിലെ ഇമ്പോർട്ടൻ്റ് ടോപ്പിക്സ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് തെർമോഡൈനാമിക്സ്, ദാറ്റ് ഈസ് ദ ഇൻട്രോഡക്ഷൻ ടു സ്റ്റാറ്റിസ്റ്റിക്കൽ മെക്കാനിക്സ് തെർമോഡൈനാമിക്സ്. ദെൻ ഫ്രീ എനർജി റിലേറ്റഡ് പ്രോബ്ലംസ്, ദെൻ എൻസംബിൾസ് അല്ലേ, ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് എൻസംബിൾ ദാറ്റ് ഈസ് മൈക്രോ കാനോണിക്കൽ എൻസംബിൾ, ദെൻ കാനോണിക്കൽ എൻസംബിൾ, ദെൻ ഗ്രാൻഡ് കാനോണിക്കൽ എൻസംബിൾസ് ആൻഡ് ദെയർ ഡിഫറെൻറ്റ് പ്രോപ്പർട്ടീസ്. ദെൻ ക്ലാസിക്കൽ ആൻഡ് ക്വാണ്ടം സ്റ്റാറ്റിസ്റ്റിക്സ്. ഓക്കെ, ക്ലാസിക്കൽ ആൻഡ് ക്വാണ്ടം സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് ദ റിലേറ്റഡ് പ്രോപ്പർട്ടീസ്. ദെൻ ഐഡിയൽ ബോസ് ഗ്യാസ് ആൻഡ് ഫെർമി ഗ്യാസ് ആൻഡ് ദെയർ ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻസ്. ഓക്കെ, ദെൻ ബ്ലാക്ക് ബോഡി റേഡിയേഷൻ. ഓക്കെ, ഇവിടെ എന്തൊക്കെയാണ് വരുന്നത്? ക്ലാസിക്കൽ നമുക്ക് എന്ത് വരും? മാക്സ്വൽ ബോൾട്സ്മാൻ സ്റ്റാറ്റിസ്റ്റിക്സ്. ക്വാണ്ടത്തിൽ എന്തൊക്കെ വരും? ബോസ് ഐൻസ്റ്റീൻ സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് ഫെർമി ഡിറാക് സ്റ്റാറ്റിസ്റ്റിക്സ്. ഓക്കെ, ഇതൊക്കെയാണ് സ്റ്റാറ്റിസ്റ്റിക്കൽ മെക്കാനിക്സിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് എന്ന് പറയുന്നത്. ദെൻ കമ്മിങ് ടു ക്ലാസിക്കൽ ഫിസിക്സ് ദാറ്റ് ഈസ് ഇലക്ട്രോമാഗ്നറ്റിക് തിയറി. ഇലക്ട്രോമാഗ്നറ്റിക് തിയറിയിലെ ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്സാണ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് എന്താണ്? ഇലക്ട്രോസ്റ്റാറ്റിക്സ്. ഇലക്ട്രോസ്റ്റാറ്റിക്സ് തന്നെ നമ്മുടെ കൊളംബസ് ലോ ഉണ്ട്, ഗോസ് ലോ ഉണ്ട്, ആ ഗോസ് ലോയുമായി ബന്ധപ്പെട്ട പ്രോബ്ലംസും അതിൻ്റെ ആപ്ലിക്കേഷൻസും. അതുപോലെ മാനുവൽ സ്റ്റാറ്റിക്സിൽ എന്തൊക്കെയുണ്ട്? ബയോട്ട് സവാർഡ് ലോ ഉണ്ട്, ദെൻ ആ കറസ്പോണ്ട് ടു ഗോസ് ലോ ഇൻ ബയോ മാനുവൽ സ്റ്റാറ്റിക്സ് ദർ ഈസ് ആംബിയസ് ലോ, ആംബിയസ് സർക്യൂട്ട് ലോ ആൻഡ് ഇറ്റ്സ് പ്രോബ്ലംസ് ഇറ്റ്സ് ആപ്ലിക്കേഷൻസ്. ഓക്കെ, ദെൻ മാക്സ്വെല്ലിൻ്റെ ഇക്വേഷനിൽ നിന്നും ക്വസ്റ്റ്യൻ ഇല്ലാത്ത ഒരു എക്സാം ഇല്ല. മാക്സ്വെല്ലിൻ്റെ നാല് ഇക്വേഷൻസും ആ നാല് ഇക്വേഷൻസും ഇക്വേഷനും ഓരോ പേരുകളുണ്ടല്ലേ, അവയുടെ ഇൻ്റഗ്രൽ ഫോമുണ്ട്, അതിന് ഡിഫറൻഷ്യൽ ഫോമുണ്ട്, അല്ലെങ്കിൽ പല മീഡിയത്തിലും ആ എക്സ്പ്രഷൻ ഓരോ ചേഞ്ചുകളുണ്ട്, അതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ദെൻ ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ്. ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ്. അതുപോലെ തന്നെ വേവ് ഗൈഡ്സ്, ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു സെക്ഷനാണ് വേവ് ഗൈഡ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ദെൻ അറ്റോമിക് ആൻഡ് മോളിക്കുലർ ഫിസിക്സ് ദാറ്റ് ഈസ് സ്പെക്ട്രോസ്കോപ്പി. അറ്റോമിക് ആൻഡ് മോളിക്കുലർ സ്പെക്ട്രോസ്കോപ്പി, ഇതിലെ മോസ്റ്റ് ഫണ്ടമെൻ്റൽ പ്രോബ്ലം ദാറ്റ് ഈസ് ഹൈഡ്രജൻ സ്പെക്ട്രോയിൽ നമ്മളറിയാം ലൈവൺ സീരീസ്, ബാമൺ സീരീസ്, പാഷൻ സീരീസ്, ബ്രാക്കറ്റ് സീരീസ്, ഫണ്ട് സീരീസ് നമ്മൾ പഠിച്ചല്ലേ. അതുപോലെ ലൈവൺ സീരീസ് ആ ഹൈഡ്രജൻ സ്പെക്ട്രം, ദെൻ സീമൻ എഫക്റ്റ്, സ്റ്റാർക്ക് എഫക്റ്റ് ആൻഡ് പാഷൻ ബാക്ക് എഫക്റ്റ് എന്തൊക്കെയാണ്, അവയുടെ സ്പെക്ട്രം എങ്ങനെയായിരിക്കും, അവയെ ഓരോന്നിൻ്റെ സെലക്ഷൻ ടൂൾസ് ഏതൊക്കെയാണ് അല്ലേ, എത്രയായിട്ട് സ്പിറ്റ് ചെയ്യുന്നു,
ഇതിൻ്റെ എഫക്റ്റ് മൂലമാണ് സ്പിറ്റ് ചെയ്യുന്നത്, ഇലക്ട്രിക് ഫീൽഡാണ് മാഗ്നറ്റിക് ഫീൽഡാണോ, ഓക്കെ അതിൻ്റെ റിലേറ്റഡ് സ്പിൻസ് ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, ദെൻ സ്പെക്ട്രൽ ടേംസ്, ദെൻ ഒരു ആറ്റത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഇലക്ട്രോണിക് സ്റ്റേറ്റിൻ്റെ നമ്മൾ എങ്ങനെ റെപ്രസെൻ്റ് ചെയ്യാൻ പറ്റും, ദാറ്റ് ഈസ് ടേം സിമ്പിൾ, ദാറ്റ് ഈസ് സ്പെക്ട്രൽ ടേം എങ്ങനെ എഴുതാൻ പറ്റും, അതിന് ഗ്രൗണ്ട് സ്റ്റേറ്റിൻ്റെ സ്പെക്ട്രൽ ടൈം എങ്ങനെയാണ്, ഫസ്റ്റ് എക്സൈഡ് സ്റ്റേറ്റിൻ്റെ സ്പെക്ട്രൽ ടൈം എങ്ങനെയാണ്, അതിൽ നമ്മൾ അറിഞ്ഞിരിക്കണം. അതേപോലെ സെലക്ഷൻ റൂൾസ്, ഓരോ സ്പെക്ട്രൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി നമുക്ക് ഓരോ സെലക്ഷൻ റൂളുണ്ട്. അപ്പോൾ ഓരോ സ്പെക്ട്രത്തിൻ്റെയും കറസ്പോണ്ടിങ് അപ്പോൾ സീമൻ സ്പെക്ട്രം അല്ലെങ്കിൽ സ്റ്റാർ സ്പെക്ട്രം അല്ലെങ്കിൽ രാമൻ സ്പെക്ട്രം, അങ്ങനെ ഓരോ സ്പെക്ട്രം എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി നമുക്ക് ഓരോ സെലക്ഷൻ റൂളുണ്ട്. ആ സെലക്ഷൻ റൂൾസ് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ദെൻ ഹൺസ് റൂൾ, നമ്മൾ എഴുതുന്ന ഓരോ സ്പെക്ട്രൽ ടൈമും അല്ലെങ്കിൽ സ്റ്റേറ്റും എങ്ങനെയാണ് അത് അറേഞ്ച് ചെയ്യുന്നത്, ഏതിൻ്റെ ബേസിസിലാണ് അത് അറേഞ്ച് ചെയ്യുന്നത് എക്സ്പ്ലെയിൻ ചെയ്യുന്ന റൂളാണ് ഹൺസ് റൂൾ. ദെൻ നമ്മൾ പറഞ്ഞ രാമൻ സ്പെക്ട്ര, ദെൻ ലേസർ അല്ലേ, സ്പെക്ട്രോസ്കോപ്പിയുടെ ഒരു പാർട്ടായിട്ട് വരുന്ന ഒരു ടോപ്പിക്കാണ് ലേസേഴ്സ്. ഓക്കെ, ദെൻ ന്യൂക്ലിയർ ആൻഡ് പാർട്ടിക്കിൾ ഫിസിക്സ്. ന്യൂക്ലിയർ ആൻഡ് പാർട്ടിക്കിൾ ഫിസിക്സിലെ ഇമ്പോർട്ടൻ്റ് ടോപ്പിക്സ് എന്ന് പറയുന്നത് ബേസിക് ന്യൂക്ലിയർ പ്രോപ്പർട്ടീസ്, അതായത് അറ്റോമിക് മാസ്, അറ്റോമിക് നമ്പർ, റിലേറ്റഡ് പ്രോബ്ലംസ്, ബേസിക് ന്യൂക്ലിയർ പ്രോപ്പർട്ടീസ്, ന്യൂക്ലിയർ റേഡിയസ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രോബ്ലംസാണ് ബേസിക് ന്യൂക്ലിയർ പ്രോപ്പർട്ടീസ് പറയുന്നത്. ദെൻ സെമി എംപിറിക്കൽ മാസ് ഫോർമുല, സെമി എംപിറിക്കൽ മാസ് ഫോർമുലയും ആ മാസ് ഫോർമുലയിലെ ഓരോ ടേംസിൻ്റെ ഇമ്പോർട്ടൻസ്, അതെങ്ങനെയൊക്കെയാണ് അതിൻ്റെ അറ്റോമിക് മാസിനെയും അറ്റോമിക് നമ്പറിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നതിനുള്ള റിലേഷൻസ്. ദെൻ ന്യൂക്ലിയർ ഫോഴ്സുകളുണ്ട്, പല പല ന്യൂക്ലിയർ ഫോഴ്സ് ഉണ്ട്, ആ ന്യൂക്ലിയർ ഫോഴ്സിൻ്റെ പല പ്രോപ്പർട്ടീസ്. ദെൻ ഷെൽ മോഡൽ, ഷെൽ മോഡൽ അനുസരിച്ച് എങ്ങനെയാണ് ഓരോ ടേംസും അറേഞ്ച് ചെയ്തിരിക്കുന്നത്, ഓരോ ലെവൽസും ഏതൊക്കെ എനർജീനെ എങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു ന്യൂക്ലിയസിന് കറസ്പോണ്ടിങ് ആയിട്ട് നമുക്ക് എങ്ങനെ ഒരു സ്റ്റേറ്റ് എഴുതാൻ പറ്റും എന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ് ഷെൽ മോഡൽ എന്ന് പറയുന്നത്. ദെൻ ഡിഫറെൻറ്റ് ഡി കേസ്, ദാറ്റ് ഈസ് ആൽഫ ഡി കെ, ബീറ്റ ഡി കെ, ഗാമ ഡി കെ ആൻഡ് ദെയർ പ്രോഡക്ട്സ് ആൻഡ് പ്രോപ്പർട്ടീസ്. ദെൻ കൺസർവേഷൻ ലോസ്, പാർട്ടിക്കൽ ഫിസിക്സിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് കൺസർവേഷൻ ലോ, അതായത് നമുക്കൊരു പർട്ടിക്കുലർ ന്യൂക്ലിയർ റിയാക്ഷൻ നടന്നു കഴിഞ്ഞാൽ ആ ന്യൂക്ലിയർ റിയാക്ഷൻ പോസിബിൾ ആണോ അല്ലയോ ചെക്ക് ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഐഡിയയാണ് അല്ലെങ്കിൽ ഒരു കൺസെപ്റ്റാണ് കൺസർവേഷൻ ലോസ് എന്ന് പറയുന്നത് അല്ലേ. അതിന് പല പല ലോസ് അത് കൺസെർവ് ചെയ്യണം അല്ലേ, ഒരുപാട് ലെപ്റ്റോൺ നമ്പർ കൺസെർവ് ചെയ്യണം, വയറൺ നമ്പർ കൺസെർവ് ചെയ്യണം, ചാർജ് കൺസെർവ് ചെയ്യണം, സ്പിന്ന് കൺസെർവ് ചെയ്യണം, എല്ലാം നമ്മൾ കൺസെർവ് ചെയ്യണം. അതെല്ലാം നമ്മൾ ചെക്ക് ചെയ്താൽ മാത്രമേ, എല്ലാം കൺസെർവ് ചെയ്യാൻ മാത്രമേ ആ റിയാക്ഷൻ നടക്കാനുള്ള സാധ്യത ഉള്ളൂ. ഓക്കെ, ദെൻ കണ്ടൻസ്ഡ് മാറ്റർ ഫിസിക്സ് അല്ലെങ്കിൽ സോളിഡ് സ്റ്റേറ്റ് ഫിസിക്സ്. ആ കണ്ടൻസ്ഡ് മാറ്റർ ഫിസിക്സിലെ ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്സ് എന്ന് പറയുന്നത് നമ്മുടെ ഫണ്ടമെൻ്റൽ ബ്രേവിയസ് അല്ലേ, നമുക്കറിയാം 14 ബ്രേവിയസ് ലാറ്റിസ് ആൻഡ് 7 ക്രിസ്റ്റൽ സിസ്റ്റംസ് അല്ലേ. ആ ലാറ്റിസിൻ്റെ ഓരോ സിസ്റ്റത്തിൻ്റെ ലാറ്റിസിൻ്റെ പ്രോപ്പർട്ടീസ്, ദെൻ ലാറ്റിസ് സ്പെസിഫിക് ഹീറ്റ് റിലേറ്റഡ് പ്രോബ്ലംസ്, ദെൻ ഹോൾ എഫക്റ്റ് അല്ലേ, ദെൻ ബാൻഡ് തിയറി ഓഫ് സോൾസ്, പല പല ബാൻഡ് തിയറികൾ നമുക്കറിയാം അല്ലേ, ക്രോണി മെന്നി മോഡൽ പോലുള്ള ബാൻഡ് തിയറീസ്, ദെൻ മാഗ്നറ്റിക് പ്രോപ്പർട്ടീസ് ലൈക്ക് ഡയ, പാര ആൻഡ് ഫെറോ മാഗ്നറ്റിക് മാഗ്നറ്റിസ് പ്രോപ്പർട്ടീസ്, ദെൻ സൂപ്പർ കണ്ടക്ടിവിറ്റി. ഇതൊക്കെയാണ് കണ്ടൻസ് മാറ്റർ ഫിസിക്സിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് എന്ന് പറയുന്നത്. ദെൻ ഇലക്ട്രോണിക്സ്, നമ്മൾ ലാസ്റ്റ് സബ്ജക്റ്റാണ് ഇലക്ട്രോണിക്സ് എന്ന് പറയുന്നത് അല്ലേ. ഇലക്ട്രോണിക്സ് നമുക്ക് വളരെ ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ചില ഏരിയാസ് ഉണ്ടല്ലേ, നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഇലക്ട്രോണിക്സ് എല്ലായിടത്തും നമ്മൾ ചെയ്യുന്നതും ചിലപ്പം എളുപ്പകാരികളൊന്നും ഇല്ല. എന്നിരുന്നാലും നമുക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസാണ് ദ സിമ്പിൾസ് ഡയോഡ് ട്രാൻസിസ്റ്റർ ആൻഡ് ഫീൽഡ് എഫക്ട് ട്രാൻസിസ്റ്റർ പ്രോബ്ലംസ്, ദെൻ ഓപ്പറേഷണൽ ആംപ്ലിഫയർ റിലേറ്റഡ് പ്രോബ്ലംസ്, ദെൻ ഫോട്ടോ ഡിറ്റക്ടേഴ്സ് തിയറി, ദെൻ ലോജിക് ഗേസ് അല്ലേ. ലോജിക് ഗേസൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ്, സിമ്പിളാണ് ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാ തവണ നമുക്ക് ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാവുന്ന ഒരു ഏരിയയാണ് ലോജിക് ഗേജ് എന്ന് പറയുന്നത് അല്ലേ. അത് പർട്ടിക്കുലർ ബോഡി എക്സ്പ്രഷൻ നമ്മൾ എങ്ങനെ സോൾവ് ചെയ്യാം, നമുക്ക് ഡി മോർഗൻസ് തിയറി ഉപയോഗിച്ചുകൊണ്ട് ഒരു സിസ്റ്റം, ഒരു ഗേറ്റിൻ്റെ ബോളിൻ എക്സ്പ്രഷൻസ് എങ്ങനെ സോൾവ് ചെയ്ത് ഏറ്റവും സിമ്പിൾ ഷോപ്പിലേക്ക് എത്തിക്കാം എന്നുള്ള റിലേറ്റഡ് പ്രോബ്ലംസൊക്കെ സ്ഥിരം ചോദിച്ച് കാണാറുണ്ട്. ദെൻ അനലോഗ് ടു ഡിജിറ്റൽ ആൻഡ് ഡിജിറ്റൽ അനലോഗ് കൺവേർട്ടേഴ്സ് കണ്ടു കാണുന്ന പ്രോബ്ലംസാണ്, ദെൻ മൈക്രോ പ്രൊസസ്സർ റിലേറ്റഡ് പ്രോബ്ലംസ്. ഓക്കെ, അപ്പം നിങ്ങൾ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പം ഈ 9 സബ്ജക്റ്റിൽ നിന്നും നമ്മൾ ഉറപ്പായിട്ടും പഠിച്ചിരിക്കേണ്ട ടോപ്പിക്സിനായിട്ട് ടോപ്പിക്സാണ് നമ്മൾ ഈ പറഞ്ഞത്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് നിങ്ങൾക്കൊന്ന് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. അപ്പോൾ ഈ ഒരു നമ്മൾ ഡിസ്കസ് ചെയ്തതിൻ്റെ വെളിച്ചത്തിൽ നിങ്ങൾ നന്നായിട്ട് നല്ല രീതിയിൽ പഠിച്ചൊരുങ്ങുക. നമുക്കെന്താണ് നമുക്ക് മാക്സിമം സ്കോർ ചെയ്ത് വെക്കുക. നമുക്കറിയാം ക്വാളിഫൈ ചെയ്യുമ്പോൾ നമുക്ക് 100 മാർക്ക് മതി, എന്നിരുന്നാലും നമ്മളെക്കൂടെ പറ്റുന്ന പോലെ മാക്സിമം സ്കോർ ചെയ്ത് സേഫായി ഇരിക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും
നന്നായിട്ട് എക്സാമിന് വേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. എല്ലാവർക്കും ടോസ് അക്കാദമിയിൽ ആവുക ഓൾ ദ വെരി ബെസ്റ്റ്. ഓക്കെ, താങ്ക് യു.